ഈ അമ്മച്ചിയുടെ പേര് രമ എന്നാണ്. ഇവിടെ ഈ ക്രൂസ് ലൈനിൽ ട്രാവൽ ചെയ്യുന്ന എൻജോയ് ചെയ്യാൻ വരുന്ന ടൂറിസ്റ്റുകൾക്കൊക്കെ ഭക്ഷണം വെച്ച് കൊടുക്കുന്നത് കൈപ്പുണ്യമാണ്. ഇതാ ഈ കൈ. അപ്പോൾ നമുക്ക് തുടങ്ങൂല്ലേ? നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഡിഷ് കരിമീൻ തിളപ്പിച്ചു. അതായത് കൊച്ചിക്കാരുടെ ഒരു സ്പെഷ്യൽ ഡിഷാണ്. കൊച്ചിക്കായലിൻ്റെ സമീപ പ്രദേശങ്ങളിലുള്ള ആളുകൾ മുഴുവൻ ഈ കരിമീൻ തിളപ്പിച്ച് തന്നെയാണ് കഴിക്കാറ്. തിളപ്പിച്ച് മാത്രമൊന്നുമല്ല, എല്ലാവരും ഉണ്ടാക്കി കഴിക്കുന്നതാണ്. എന്തായാലും നമ്മൾ ഇന്ന് തിളപ്പിച്ച് കഴിക്കാൻ പോവാണ്. ഒരു 3-4 കരിമീൻ, നല്ല ഫ്രഷ് കരിമീൻ, നല്ല ക്ലീൻ ചെയ്ത് വരഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ എൻ്റെ മുന്നിലുണ്ട്. എന്നാ ആദ്യം വേണ്ടേ? വെളിച്ചെണ്ണ. ഓക്കെ, എത്ര സ്പൂൺ വേണം? 3 സ്പൂൺ. 3 സ്പൂൺ. നമ്മൾ എത്ര കരിമീൻ ഇന്ന് ശരിയാക്കുന്നുണ്ട്? 3. ഇനി എന്നാ വേണ്ടേ? ഉള്ളി ചതച്ചത്, ഇഞ്ചി ആവശ്യത്തിന് ഒരു 1.5 സ്പൂൺ ആവാം അല്ലേ? നന്നായിട്ട് ഗോൾഡൻ ബ്രൗൺ ആവണോ അതോ ഒന്ന് ജസ്റ്റ് ഒന്ന് വാടിയാൽ മതിയോ? ഈ ഡിഷ് ഉണ്ടാക്കാൻ ടോട്ടൽ എത്ര സമയം എടുക്കും? 10 മിനിറ്റ്. പിന്നെ കരിമീൻ പിടിക്കുന്ന സമയം കരിമീൻ പിടിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ 10 മിനിറ്റ് കൊണ്ട് നമുക്ക് റെഡിയാക്കാം. ഇവിടെ വരുന്ന ടൂറിസ്റ്റുകൾക്ക് നമ്മൾ പ്രധാനമായിട്ട് ഏതൊക്കെ വിഭവങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നു? കരിമീൻ പാലിട്ട് പാലുകറി, കപ്പയും ഞണ്ട് നമ്മുടെ ഒരു എന്താ പറയാ ഒരു ബ്രാൻഡ് ഐക്കണാണ് അല്ലേ? പിന്നെ ചെമ്മീൻ ഇളനീരിട്ട്, ഇളനീരല്ല, ഇളനീരില്ലേ അധികം മൂക്കാത്ത തേങ്ങയിട്ട് വറ്റിക്കും. ഓക്കെ, മൂപ്പ് കുറഞ്ഞ തേങ്ങയിട്ട് വറ്റിച്ചെടുക്കും. എന്നിട്ട് ഇഞ്ചി പച്ചമുളകൊക്കെ ഇട്ട് വലക്കും. മുളക് വറ്റൽമുളക് ഇടിച്ചതാണ് 4 സ്പൂൺ. ഒരെണ്ണം കൂടെ 3 മതി അല്ലേ? ഈ ഉള്ളിയും വറ്റൽമുളകും ഒക്കെ ഇങ്ങനെ എണ്ണയിൽ മൂത്ത് വരുമ്പോഴേ നല്ല രസമുള്ള മണം. വേപ്പില, മഞ്ഞപ്പൊടി, വേപ്പില 2 ലീഫ് വേണം. ഇത്ര മതി. മഞ്ഞപ്പൊടി ആവശ്യത്തിന് അല്ലേ? കഷ്ടി 1/2 സ്പൂൺ മഞ്ഞപ്പൊടി. ഇപ്പൊ ഈ ഹൗസ് ബോട്ടിൽ വരുന്ന ഈ ട്രാവലേഴ്സിനെ ഇത്രയും പേർക്ക് ഭക്ഷണം വെക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യാൻ ആരെങ്കിലും ഉണ്ടോ? 2 മരുമക്കളുണ്ട്. 2 മരുമക്കളെയും പാചകത്തിൽ ഏർപ്പെടുത്തി. മകളുണ്ട്. അത് ശരി. അവരൊക്കെ ഇങ്ങനെ അതറിയൂ ഇതറിയൂ എന്നൊക്കെ നമ്മൾ പറയും അല്ലേ? അവസാനം ഈ കാർമ്മികത്വം മാത്രം നമ്മൾ ചെയ്യും. ഒരു പച്ചമുളക് നീളത്തിൽ അരിഞ്ഞത്, വെള്ളം, വിനാഗിരി എന്തോരം വേണം? 2 സ്പൂണാ? മീനിടാം. നല്ല ഫ്രഷ് കരിമീൻ ക്ലീൻ ചെയ്ത് വരഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു സൈഡ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി മറ്റേ സൈഡും കൂടെ വേവാൻ വേണ്ടി നമുക്ക് മറിച്ചിടാം. നമ്മുടെ കരിമീൻ തിളപ്പിച്ച് റെഡി ആയിട്ട് നല്ല തിളച്ചും മറയുമാണ് കിടന്നുണ്ട്. റെഡി ആയില്ലേ? ഞാൻ എന്തോരം നേരെ വെയിറ്റ് ചെയ്യുന്നു. എടുത്തോ. ആഹാ, നല്ല മനോഹരമായിട്ട് പ്ലേറ്റ് ഗാർണിഷ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയല്ല, അതും കൂടി ഉണ്ട്. നല്ല കരിമീൻ തിളപ്പിച്ച് എൻ്റെ കയ്യിലിങ്ങനെ റെഡി ആയിക്കണം. ആവി പറക്കുവാണ്. എനിക്ക് ആ സ്മെല്ല് കേട്ടിട്ട് എൻ്റെ വായിൽ വെള്ളം വരുവാണ്. നിങ്ങൾക്കും അങ്ങനെ തന്നെ ആയിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു.
നല്ല അടിപ്പൻ കരിമീൻ കലക്കിയിട്ടുണ്ട്. ഇതിപ്പോ എല്ലാ ടൂറിസ്റ്റുകൾക്കും ഇതൊരു സ്പെഷ്യൽ ആയിട്ട് കൊടുക്കുമോ? അവരോട് ചോദിക്കും ഇത് പാലേറ് വേണോ അല്ലെങ്കിൽ ഇങ്ങനെ ഇതാണ് ചെയ്യേണ്ടതെന്ന് ചോദിക്കും. തിളപ്പിച്ചതാണ്. ടൂറിസ്റ്റുകൾ ചില എരിവില്ലാത്ത ആൾക്കാരുണ്ടാവും, അവർക്ക് പാലേറ് ഇഷ്ടം. കുരുമുളക് മാത്രം, പച്ചമുളക് മാത്രം. നല്ല സ്റ്റൈലായിട്ടുണ്ട്. ഈ ഹൗസ് ബോട്ടിൽ കയറിയാൽ ഒരുപക്ഷെ നിങ്ങൾക്ക് ഈ പ്രകൃതി കാണുന്നതിനേക്കാളും കൂടുതൽ എൻജോയ്മെന്റ് ഇതുപോലെ കരിമീൻ ഇങ്ങനെയൊക്കെ പ്രിപ്പയർ ചെയ്ത് ഇങ്ങനെ കഴിക്കുന്നതായിരിക്കും. ഞാൻ എന്തായാലും അമ്മച്ചിക്ക് ഒരു കഷ്ണം കൊടുത്തിട്ട് മോശമല്ലേ? ചൂടുണ്ടോ? പൊള്ളിയാ? ഇല്ല, ചെറിയ ചൂടുണ്ടായിരുന്നു. എന്തായാലും കരിമീൻ കലക്കിയിട്ടുണ്ട്. നമുക്കിനി ഒരു ഡിഷും കൂടെ അമ്മച്ചി റെഡിയാക്കാൻ പോവാണ്. അതായത് ഞണ്ട് ഫുൾ സൈസിൽ. എന്തായിരുന്നു എന്റെ പേര് പറഞ്ഞേ? ഞണ്ട് മസാല ഇട്ടത് അല്ലേ? അപ്പൊ നമുക്ക് ഞണ്ട് മസാലയിലേക്ക് പോവാം.